സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. സ്വർണ്ണവില പവന് 42,160 രൂപ ആയതോടെ കച്ചവടം കുറഞ്ഞതായി വ്യാപാരികൾ പറയുന്നു. അതേസമയം സ്വർണം വിറ്റ് പണമാക്കി മാറ്റാനെത്തുന്നവരുടെ എണ്ണം കൂടുന്നതായും വ്യാപാരികൾ പറയുന്നുണ്ട്. രാജ്യാന്തര വിപണിയിൽ വില ഉയരുന്നതാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂസ് സ്റ്റാർ ന്യൂസ് തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. സംസ്ഥാനത്ത് സ്വർണത്തിന്റെ തിളക്കത്തോടൊപ്പം വിലയുടെ കുതിപ്പ് കൂടി തുടരുന്നതോടെ സ്വർണം വാങ്ങാനുള്ളവരുടെ എണ്ണം കുറയുന്നതായി സ്വർണ്ണ വ്യാപാരികൾ പറയുന്നു. ഗ്രാമിന് 5270 രൂപയും പവന് 280 രൂപ വർദ്ധിച്ച് 42,160 രൂപയിലെത്തി സർവകാല റെക്കോർഡാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ 2020-ലായിരുന്നു സ്വർണ്ണവില റെക്കോർഡായ 42,000 രൂപയിലെത്തിയിരുന്നത്. സ്വർണത്തിന്റെ തിളക്കത്തിനൊപ്പം വിലയുടെ കുതിപ്പും തുടരുന്നതോടെ ഉപഭോക്താക്കൾക്ക് കുറവുണ്ടെങ്കിലും സ്വർണം വിറ്റ് പണമാക്കുന്നവർക്ക് കുറവില്ല എന്ന് വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു. രൂപയുടെ മൂല്യത്തിൽ ഇടിവ് സംഭവിച്ചാൽ സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള വർധനയുണ്ടാകാനും രൂപയുടെ മൂല്യം മെച്ചപ്പെട്ടാൽ ആനുപാതികമായി സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടാകുമെന്നും ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില $1934 ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 81.63 ഇപ്പോഴുള്ളത്. പണപ്പെരുപ്പം, സാമ്പത്തിക അസ്ഥിരത, പലിശ നിരക്ക് വർധനവ് തുടങ്ങിയവയാണ് സ്വർണ്ണവില കുത്തനെ കൂടാൻ കാരണമായി ഈ മേഖലയിലുള്ളവർ പറയുന്നത്. സ്വർണ്ണവില പ്രതീക്ഷിച്ചതിലും ഉയർന്നതോടെ കച്ചവടത്തിൽ വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും വിവാഹ ആവശ്യങ്ങൾക്കുള്ള വാങ്ങലുകൾ മാത്രമാണിപ്പോൾ കാര്യമായി നടക്കുന്നതെന്നും രാജ്യാന്തര വിപണിയിലെ നിലവിലെ ട്രെൻഡ് തുടരുകയാണെങ്കിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡുണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നും വ്യാപാരികൾ പറയുന്നു. രാജ്യാന്തര വിപണിയിലെ വിലയും ഡോളറിനെതിരെയുള്ള രൂപയുടെ മൂല്യവും കണക്കാക്കിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി കണ്ട് വൻകിട നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടാനും ഏറെ താല്പര്യം കാണിക്കുന്നുണ്ടിപ്പോൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുള്ള 1 പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പോലും ഇന്നത്തെ വിലപ്രകാരം ഏകദേശം 46,000 രൂപയോളം ചെലവ് വരും. സ്വർണ്ണവിലയോടൊപ്പം 5% പണിക്കൂലി, 3% GST അടക്കമാണ് ഏകദേശം 46,000 രൂപയോളം നൽകേണ്ടി വരുന്നത്. അത്തരത്തിൽ കേവലം ലോഹം എന്ന് പറഞ്ഞ് തള്ളാനോ തിളക്കം കണ്ട് കൊള്ളാനോ അത്ര വേഗം കഴിയാത്ത ഉയരത്തിലേക്ക് കുതിക്കുകയാണ് സ്വർണം ഇപ്പോൾ. ന്യൂസ് സ്റ്റാർ ന്യൂസ്, ആലപ്പുഴ.